ഇന്നെൻ്റെ താമര നന്നായി പൂവിട്ടിട്ടുണ്ട്. വിരിയാനും നിൽപ്പുണ്ട് 2-3 മുട്ടുകൾ. പിന്നെ അടീനിയൊക്കെ നിറച്ച് പൂവുണ്ട്. ഇതുണ്ട്. പിന്നൊരു ഡബിൾ പെറ്റലിൻ്റെ ഒരു അടീന ഇവിടെ ഉണ്ട്. പിന്നെ എഡ്വേർഡ് റോസ് അതിൽ നിറച്ച് പൂവുണ്ട്. പിന്നെ ടേബിൾ റോസ് ഇവിടെ നിൽപ്പുണ്ട്. ടേബിൾ റോസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞാനൊരു ബക്കറ്റിലൊരു കറിവേപ്പ് വെച്ചിട്ടുണ്ട്. അത് നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. എന്താ ബക്കറ്റിലാണ്, തറയിലും അല്ല വെച്ചേക്കുന്നത്, ഒരു ബക്കറ്റിൽ, പെയിൻറ്റ് ബക്കറ്റിലാണ് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് താമരയിലും ഉണ്ട്, പിങ്ക് ക്ലൗഡിൽ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു ലില്ലി, വൈറ്റ് ലില്ലി, അത് നിറച്ച് പൂവാകുന്നുണ്ട്, മുട്ടുമൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇത് റോസ്, നാടൻ റോസ്, ഇത് ടേബിൾ റോസിൻ്റെ ഇത് വെറൈറ്റി ഉണ്ടോ ഇതൊക്കെ. പിന്നെ സൺഡേ മൺഡേ, ഇത് ടുഡേ യെസ്റ്റർഡേ എന്നും പറയും. പിന്നെ ഇവിടെ കുറച്ച് ടേബിൾ റോസ് നിൽപ്പുണ്ട്. ഇത് ചെത്തിയുടെ വെറൈറ്റി. ഇത് വേറൊരു വെറൈറ്റി. പിന്നെ ഇവിടെയൊക്കെ ടേബിൾ റോസ് ഉണ്ട്. അതൊക്കെ രാവിലെ വെയിലുണ്ടെങ്കിൽ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഉണ്ടോ, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് അടീനെ ഇവിടെ ബോൺസായി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ. പിന്നെ ഇപ്പുറത്ത് കുറേ ഇതുണ്ട്, ചെടികളുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ്, ഇത് ബിഗോണിയ കുറേ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. പിന്നെ ഇതുണ്ട്. പിന്നെ ഇത് ജർബറേറിയ ഒരു ഓറഞ്ച് കളറാണിത്. ഓറഞ്ച്, യെല്ലോ, റെഡ്, പിങ്ക്, 3 കളറുണ്ട്. പക്ഷേ ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. പിന്നെ ഇത് യെല്ലോ ജർബറേറിയ. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് വിരിഞ്ഞ് വരുന്നു. ഇത് ഞങ്ങൾ ഇവിടെ പോയപ്പോൾ ലക്സംബർഗിൽ പോയപ്പോൾ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതായി ചെടി. ഇത് പൂവായിട്ട് വരുന്നു, മുട്ടാവുന്നുണ്ട് ഇതിൽ. പിന്നെ ഇത് ഇവിടെ നിൽപ്പുണ്ട്, ഈ ചെടി ഉണ്ടോ, ഇതിങ്ങനെ നീളത്തിൽ നട്ടിട്ടുണ്ട്. പിന്നെ ഈ ഡാർക്ക് റെഡുള്ളൊരു, എനിക്കതിൻ്റെ പേര് ഇപ്പം പിടി കിട്ടുന്നില്ല. ഇതുണ്ട്. പിന്നെ ആലപ്പി മുല്ല, അതിൽ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ ഇതും വേറെ ഒരു വെറൈറ്റി മുല്ലയാണ്. അതിൽ പൂവുണ്ടായിട്ടുണ്ട്. അത് പിന്നെ ഞാനിടാം. ഇവിടെയുണ്ട് ഈ ടൈപ്പ് മുല്ലയുണ്ട്, സാധാ മുല്ലയുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തേത്. ഇനിയും വേറൊരു ദിവസം